ചാപ്റ്ററാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശ്രദ്ധാവിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വാസമല്ല, ശ്രദ്ധ എന്ന് പറഞ്ഞത് വിശ്വാസം. അപ്പൊ പലതരത്തില് വിശ്വാസങ്ങളുണ്ട്. അവരെ രജോ തമോ സത്തോ ഗുണങ്ങൾക്കനുസരിച്ച് പലവരും പല രീതിയിലുള്ള വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ട്. അപ്പൊ അതില് അർജുനൻ ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ പല രീതിയിൽ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നത് ശരിയാണോ? അവരെ കാര്യം എന്തായിരിക്കും? അവർക്ക് മോക്ഷം കിട്ടോ, അല്ലെങ്കിൽ ഭഗവാനെ കണക്ട് ചെയ്യാൻ പറ്റോ? ഇങ്ങനത്തെ കാര്യങ്ങളാണ് അതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളിങ്ങനെ ആസുര്യന്മാരായിട്ടുള്ള, പിന്നെ ഭക്ഷണം, ദാനം, അതിൻ്റെ ഒക്കെ ആസുര്യവും, അതേപോലെ തന്നെ താമസം, രജോ ഗുണങ്ങൾ, അവർക്കൊക്കെ ഉണ്ടാകുന്ന പ്രത്യേകതകൾ, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നത്. ഇനി വരുന്നത് നമ്മള് കഴിഞ്ഞ ശ്ലോകത്തിന് ലാസ്റ്റ് ആയിട്ടായിരുന്നു മനപ്രസാദ സൗമത്യം മൗനമാത്മാ വിനഗ്രഹ ഭാവ സംശുദ്ധി തപോ മാനസ മുച്ചതെ സംവൃത്തി സൗമ്യത മൗനം ആത്മസമയം അഭവശം എന്നിവ മാനസികമായ തപസ്സിൽപ്പെടുന്നു. അപ്പൊ തപസ്സിനെ പറ്റിയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ 3 തരം തപസ് ഉണ്ടായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നു. ആ 3 തരം തപസ്സില് ഒന്ന് നമ്മൾ പറയുന്നത് ശാരീരികമായിട്ടുള്ള തപസ്, പിന്നെ പറഞ്ഞത് വാക്മയമായിട്ടുള്ള തപസ്, മാനസികമായിട്ടുള്ള തപസ്. ഈ 3 കാര്യം തപസ്സിനെ പറ്റി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോണത് പിന്നെ അടുത്ത ശ്ലോകം 17ാമത്തെ ശ്ലോകം. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരേ അബല കാംക്ഷഫിർയുക്ത സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സുകളും അധ്യാത്മവിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികമായി എന്ന് പറയാം. അപ്പൊ ഈ 3 തരം തപസ്സുകൾ ഏതൊക്കെയാണ്? നമ്മൾ 3 തരം തപസ്സുകൾ പറഞ്ഞത്. ഒന്ന് പറഞ്ഞ് ശാരീരികമായിട്ടുള്ള തപസ്, ഒന്ന് വാക്മയമായിട്ടുള്ള തപസ്, ഒന്ന് മാനസികമായിട്ടുള്ള തപസ്. ഈ 3 തപസ്സുകളും നമ്മൾ പരമപുരുഷന് വേണ്ടിയാണ് അനുഷ്ഠിക്കുന്നെങ്കിൽ അതിനെ സാത്വികം എന്ന് പറയാം. അതിൽ പറഞ്ഞു. അടുത്ത ശ്ലോകം. സത്കാരമനാപൂജാർത്ഥം തബോധം വാന ചൈവായത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവും ആണത്. അപ്പൊ അടുത്തത് അത് നമുക്ക് സാത്വികമായിട്ടെന്ന് പറയുമ്പോ അത് ഭഗവാനെ ഭഗവാന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ തപസ് ഭഗവാന് വേണ്ടിയാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിന് സാത്വികം എന്ന് പറയാം. എല്ലാം നമുക്ക് നമ്മുടേതായ അഹങ്കാരം അല്ലെങ്കിൽ ബഹുമതിക്ക് എന്നുള്ള കാര്യത്തിലാണ് നമ്മൾ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അതിനെ രജോ ഗുണം. തപസ്സിനെ തന്നെ രജോ തമസ് സത്ത് അങ്ങനെ 3ആയിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒന്ന് ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ ആ തപസ് തന്നെ നമുക്കറിയാം 3 കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത് അല്ലെ. 3 കാര്യത്തിൽ പറഞ്ഞത് ഒന്ന് ശരീര തപസ്, നെക്സ്റ്റ് അതേപോലെ തന്നെ വാക്മയമായിട്ടുള്ള തപസ്, ഒന്ന് ആത്മീയമായിട്ടുള്ള മനസ്സുകൊണ്ടുള്ള തപസ്. ഇങ്ങനെ 3 തപസ്സുകളെ പറ്റി പറയുന്നുണ്ട്. അത് തന്നെ ഫസ്റ്റ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാന് വേണ്ടി ചെയ്യണമെന്ന് വെച്ചാൽ ഈ 3 തപസ്സും ഭഗവാന് വേണ്ടി പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അതിനെ സാത്വികം എന്നും അല്ല, നമുക്ക് വേണ്ടി സ്വയം അങ്ങനെയാണ് ബഹുമതിക്കും ആരാധനയും നേടാൻ അങ്ങനെ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് രാജസികമാണെന്നാ പറയുന്നത്. പിന്നെ അടുത്തത് ഓട്ടോമാറ്റിക് നമുക്ക് മനസ്സിലാവും. മൂഢഗ്രാഹ്യണാത്മനോയത് പീഡയോ ക്രിയതോ തപ പരസ്യോസാധനാർത്ഥം വാ തദാത്മാ സമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനമേൽപ്പിച്ചോ അന്യരെ പരിപ്പേൽപ്പിക്കാനോ നശിപ്പിക്കാൻ ഉദ്ദേശിച്ച് ചെയ്യുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ തപസ് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ സ്വയം തമ്മ പീഡിപ്പിച്ച് ചെയ്യുന്ന തപസ്സുകളുണ്ട്. ഇപ്പൊ നമുക്ക് പറയാം പല ബ്രഹ്മാസുരന്റെ ഒക്കെ അറിയാലോ, സ്വയം തന്നെ പീഡിപ്പിക്കുക അങ്ങനത്തെ രീതിയിലുള്ള തപസ്സുകൾ. അത് ഇതിരിക്കും. അല്ലാതെ ഭൗതിക ലോകത്തിലാണെങ്കിലും നമ്മൾ പല രീതിയിലും മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചെയ്യും. അത് ചെയ്യുന്നത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ തപസ്സിനെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമോ ഗുണ തപസ് എന്ന് പറയണത്. അതിൽ പറഞ്ഞ ഹിരണ്യകശിപിനെ പോലുള്ള അസുരന്മാരുണ്ട്. നമുക്കറിയാം ഹിരണ്യകശിപിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം സ്വയം രാജാവായിട്ടിരിക്കുക, മറ്റുള്ളവരെല്ലാവരും നശിപ്പിക്കുക. അങ്ങനത്തെ ഒരു ചിന്താഗതി ആയിരുന്നില്ല. അതാണ് ഞാൻ രാജാവ് മറ്റൊന്നുമില്ല അങ്ങനത്തെ ചിന്താഗതി. അതിനാണ് ഹിരണ്യകശിപിനെ പോലെ അനശ്വരം നേടാൻ ദേവന്മാരെ ഹിംസിക്കാനും വേണ്ടി അനുഷ്ഠിച്ച വിഡ്ഢിത്തമാർന്ന കഠിന വൃത്തങ്ങൾ പ്രസിദ്ധമാണല്ലോ. അതിന്
പറയുന്നത്. അപ്പൊ ഹിരണ്യകശിപിന്റെ വരങ്ങൾക്കായി ബ്രഹ്മാവിനോട് യാചിച്ചു. വരം നേടി എങ്കിലും ഒടുവിൽ ഭഗവാൻ അയാളെ വധിക്കുകയും തന്നെ ചെയ്തു. അസാധ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി കഠിന വിരഹത്തിൽ ഏർപ്പെടുന്നവരാണ് തമോ ഗുണഭാവികൾ. അപ്പൊ ഹിരണ്യകശിപിനെ പറ്റി നമുക്കറിയാവുന്ന കഥയാണ്, അത് ഞാൻ അതിലേക്ക് പോണില്ല. അപ്പൊ ഹിരണ്യകശിപിന്റെ കഥ ഇത് തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ദേവന്മാരെ ഹിംസിക്കുക, ഞാൻ രാജാവായിട്ടിരിക്കുക, എന്നെ തന്നെ എല്ലാവരും അംഗീകരിക്കണം, അപ്പൊ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയാണ്, അത് ദേവന്മാരെ ഹിംസിക്കുക, അതൊക്കെയാണ് ലക്ഷ്യം ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അങ്ങനത്തെ തപസ്സിനെ തമോ ഗുണ തപസ് അല്ലെങ്കിൽ തമോ ഗുണം എന്നാ പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ തപസ്സിനെ തന്നെ മൂന്നായിട്ട് നമ്മൾ ഭക്ഷണ രീതികൾ പറഞ്ഞ് അതിൽ 3 തരം പറഞ്ഞു. അതേപോലെ തന്നെ ഇതിൽ പറയുന്നത് ഓട്ടോമാറ്റിക് തപസ്സിനെ പറ്റി പറഞ്ഞു. അപ്പൊ തപസ് തന്നെ 3 തരം ഉണ്ട്. അതിൽ തന്നെ 3 തരം എന്ന് പറഞ്ഞത് 3 രീതിയിൽ, ശരീരം, മനസ്സ്, അതേപോലെ തന്നെ വാക്ക്, അങ്ങനെ 3 തരത്തിൽ തപസ്സിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ വീണ്ടും ഡിവൈഡ് ചെയ്ത് വരുന്നതാണ് എന്താ സാത്വികം, രാജസികം, താമസികം. അതിനെ തപസ്സിനെ പറ്റി പറയുന്നത്. ഒരു സെക്കൻഡ്, ഞാൻ ഈ സ്ലൈഡിൽ വേറെ എന്തെങ്കിലും അഡീഷണൽ പോയിന്റ്സ് ഉണ്ടോ എന്ന് നോക്കണം. ഓക്കെ, അടുത്താമത്തെ ശ്ലോകം. ദദാത്യവ്യമിത ാനം ദീയതനുപകാരിണേ ദേശകാലേച്ഛ പാത്രേച്ഛ ദദാനം സാത്വികം സ്മൃതം. ഇനി ദാനത്തെ പറ്റിയാണ് പറയുന്നത്. ഇനി കഴിഞ്ഞത് നമ്മൾ തപസ്സിനെ പറ്റി പറഞ്ഞു, പലതരം തപസ്സുകളുണ്ട്, ആ തപസ്സിനെ പറ്റി പറഞ്ഞു. ഇനി പറയാൻ പോണത് സാത്വികമായിട്ടുള്ള ദാനത്തിൽ തന്നെ വീണ്ടും സാത്വികമായിട്ടുള്ള ദാനമുണ്ട്, രാജസ്യമായിട്ടുള്ള ദാനമുണ്ട്, അതേപോലെ തന്നെ തമോ ഗുണം പ്രധാനമായിട്ടുള്ള ദാനങ്ങൾ. അത് നമ്മൾ തമോ ഗുണത്തിലൊന്നും ദാനം ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യണം. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിൽ ഫസ്റ്റത്തെ 20ാമത്തെ ശ്ലോകത്തിൽ അതിന്റെ വിവർത്തനം പറഞ്ഞത്, കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. ഇപ്പൊ സാത്വികത്തിന് കിട്ടി, അതിന് നമ്മൾ ദാനം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറയും, അല്ലെങ്കിൽ നമുക്ക് അതിന്റെ കർമ്മഫലങ്ങൾ നമുക്ക് തിരിച്ചു കിട്ടും. ഇപ്പൊ തമോ ഗുണ രീതിയിലാണ് നമ്മൾ ദാനം ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിന്റെ തീർച്ചയായിട്ടും അതിന്റെ നെഗറ്റീവ് ആയിരിക്കും. നമുക്ക് അവരെ കർമ്മഫലങ്ങളടക്കം നമ്മൾ വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അതിന് ദാനം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അപ്പൊ ഈ സാത്വികമായിട്ട് പറയുന്നത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് അത്രയാണ് ഇമ്പോർട്ടൻസ്. അപ്പൊ സമയവും കാലവും അതേപോലെ തന്നെ വ്യക്തിനെ ആശ്രയിച്ചായിരിക്കും നമ്മൾ ദാനം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യും. അതുപോലെ തന്നെ പ്രതിഫല ഇച്ഛ, നമുക്ക് ഒരിക്കലും അത് കൊടുത്തുകഴിഞ്ഞ് എനിക്ക് എന്തെങ്കിലും കിട്ടുമോ, ഞാൻ അത് ഈവൻ പുണ്യം പാപം അതൊന്നും അതിൽ നമ്മൾ ചിന്തിക്കാനേ പാടില്ല. അവർക്കൊരു ആവശ്യം വന്നു, നമ്മളത് കൊടുത്തു എന്ന് പറഞ്ഞു, അല്ലാണ്ട് ആ ആവശ്യം കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കണം, അവരെ പ്രവൃത്തിയും മനസ്സിലാക്കണം, അവർക്ക് ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കണം, അതിനനുസരിച്ചായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് സാത്വികമായിട്ടുള്ള ഇത് പറഞ്ഞു. പിന്നെ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ അത് എവിടെ എങ്ങനെ വെച്ച് എങ്ങനെ ചെയ്യേണ്ടതെന്നും കൂടെ പറയുന്നുണ്ട്. കാരണം ഭാവാർത്ഥത്തിൽ പ്രഭാത് സ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്, പുണ്യസ്ഥലങ്ങളിൽ വെച്ചോ സൂര്യചന്ദ്ര ഗ്രഹണ മുഹൂർത്തങ്ങളിലോ മാസാന്ത്യത്തിലോ ഒരു വിശിഷ്ട ബ്രാഹ്മണനോ വൈഷ്ണവനോ ദാനം ചെയ്യാം. അപ്പൊ നമ്മൾ ദാനത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പറയുന്നത് വിശിഷ്ട ബ്രാഹ്മണന്മാർക്കാണ് നമുക്ക് കൂടുതൽ ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന് വേണ്ടി സ്വയം ജീവിതം തന്നെ സമർപ്പിച്ച വ്യക്തികളാണ്. അപ്പൊ അവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ അത് ഭഗവാന് ചെയ്യുന്നതിന് തുല്യമാണ്. അതാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് പറഞ്ഞത് അത് ചെയ്യുന്ന സമയത്ത് എപ്പോഴും പുണ്യസ്ഥലങ്ങളിൽ വെച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ബെറ്റർ. അതേപോലെ തന്നെ സൂര്യചന്ദ്രഗ്രഹണങ്ങൾ മുഹൂർത്തത്തിലോ മാസാന്ത്യത്തിലോ വിശിഷ്ടം അങ്ങനെ പറഞ്ഞു. പിന്നെ ക്ഷേത്രത്തിലുള്ള ദാനവും പ്രസിദ്ധമാണ്. അതായത് ക്ഷേത്രത്തിൽ വെച്ച് നമ്മൾ ദാനം ചെയ്യുന്നത്, അതിന് നമ്മൾ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഭാഷയിൽ പറയും കടം വാങ്ങിക്കരുതെന്നൊക്കെ പറയും, നമുക്ക് കേട്ടിട്ടുണ്ട് അല്ലെ. അത് തന്നെ ക്ഷേത്രത്തിൽ വെച്ചിട്ടുള്ള ദാനവും പ്രശസ്തമാണ്. ദാനം ചെയ്യുമ്പോൾ പ്രതിഫലം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കരുത്. അങ്ങനെ ഒരു മൈൻഡിലാണ് നമ്മൾ ചെയ്യുന്നത്. ഡയറക്റ്റ് താഴ്ന്ന് അത് രാജസ്യമായിട്ടുള്ള ദാനത്തിൽ അതിന് ഫലം പ്രതീക്ഷിക്കുന്നവർ നമുക്കറിയാം സിമ്പിൾ ആയിട്ട് രാജസ്യമായിട്ടുള്ളവരാണ്. അതിലേക്ക് ഒട്ടും പോകാൻ പാടില്ല. പിന്നെ പറയുന്നത്
പാവങ്ങൾക്ക് അനുകമ്പയിൽ ചെയ്യുന്ന ദാനം ഉചിതം തന്നെ. എന്നാൽ ദരിദ്രനായ ആൾക്ക് അർഹിക്കില്ലെങ്കിൽ ആ ദാനം അതാത് അവന്റെ ആത്മീയ പുരോഗതി സഹായമാവുകയില്ല. അപ്പൊ നമ്മൾ അതാണ് ഇത് ഞാൻ പറഞ്ഞത്. കാരണം നമ്മൾ പാവങ്ങൾക്ക് അത് നമ്മൾ ചെയ്യണം. അത് തീർച്ചയായിട്ടും നമ്മൾ മനുഷ്യരാണ്. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യേണ്ടി വരും. അതിന് പാവങ്ങൾക്ക് ചെയ്യണം. അത് തീർച്ചയായിട്ടും അത് ചെയ്തേ തീരൂ. പക്ഷെ അത് പറയുന്നത് ആൾക്ക് അർഹതയുണ്ടെന്നും കൂടെ നമ്മൾ ചെക്ക് ചെയ്യണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദാനം അവന് ആത്മീയ പുരോഗതിക്ക് സഹായമാകില്ല എന്ന് പറയുന്നത്. അപ്പൊ അത് വിവേചനമില്ലാത്ത ഔദാര്യത്തെ വൈദ്യ ഗ്രന്ഥങ്ങൾ അനുകൂലിക്കുന്നില്ല. അപ്പൊ ഇതിന് നമ്മൾ ദാനത്തിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അതിന് നമ്മൾ എപ്പോഴും പറയാം, നമ്മൾ ദാനം ചെയ്യുമ്പോൾ ക്ഷേത്രങ്ങൾ നിർമ്മാണത്തിനോ അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ബ്രഹ്മചര്യം സ്വീകരിച്ചിട്ടുള്ള മഹത്തായിട്ടുള്ള ബ്രാഹ്മണന്മാർക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ വ്യക്തികൾക്ക് കൂടുതൽ ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഭഗവാനായിട്ട് കണക്റ്റഡ് ആവും. അതാണ് നമ്മൾ ദാനം അതിനു വേണ്ടി ഉപയോഗിക്കുക. പക്ഷെ അത് നമ്മൾ ചെക്ക് ചെയ്യണം. ആ പൈസ അല്ലെങ്കിൽ ആ നമ്മളെ ശരീരമായിട്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും നമുക്ക് ചിലപ്പോൾ ശരീരമായിട്ട് സാമ്പത്തികമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ചില സഹായങ്ങൾ ചില കാര്യങ്ങളൊക്കെ മാനസികമായിട്ടും അല്ലെ അതേപോലെ തന്നെ ശരീരമായിട്ടും ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളത് എക്സ്പ്ലോഷൻ നമ്മളെ ചൂഷണം ചെയ്യാണോ എന്നും കൂടെ നമ്മൾ ചെക്ക് ചെയ്യണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെ എന്തെങ്കിലും കൊടുത്തു പോയി കഴിഞ്ഞാൽ ആ പൈസ വേറെ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ പ്രശ്നം നമുക്കായിരിക്കും. അത് കാരണം കൊണ്ട് നമ്മൾ ദാനം ചെയ്യുന്ന സമയത്തും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യണം. അത് കിട്ടേണ്ട വ്യക്തിക്ക് തന്നെ കിട്ടണം. അത് നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് നമ്മളെ ആത്മീയാചാര്യന്മാർക്ക് അവർക്ക് ചെയ്യണം എന്ന് പറഞ്ഞത്. അവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു പുണ്യം എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് ഭഗവാന് കൊടുക്കുന്നതിന് തുല്യമാണ്. അതിന് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാം, അത് എല്ലാവരും പുരോഗമനത്തിനു വേണ്ടിയിട്ടുള്ളതാണ്. അതിന് ക്ഷേത്രങ്ങൾ നിർമ്മാണത്തിനും അത് നമ്മളെ ഹരിദാസ് വിട്ടുപോയി, അതിന്റെ ഒരു കോട്ടിംഗ് ഉണ്ട് വിട്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. 21ാമത്തെ ശ്ലോകം. യത്തു പ്രതിപകാരാർത്ഥം ബലമുദ്ദേശ വാമുന തീയതാ ച പരികൃഷ്ടം തദാനം രാജസാ സ്മൃതം. ഏതെങ്കിലും ബലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ടോ പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അപ്പൊ അടുത്ത ക്ലാസിഫിക്കേഷൻ രാജസം എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ബലം പ്രതീക്ഷിച്ച് ചെയ്യുന്നതാണ്. ഇപ്പൊ സാധാരണ രീതിയിൽ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ സാധാരണ എല്ലാവരും ഒരു 99% വ്യക്തികളും ചെയ്യുന്നത് രാജസികമായിട്ടുള്ള ദാനമായിരിക്കും. കാരണം അത് നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഒരു വ്യക്തിക്ക് നമ്മൾ ദാനം ചെയ്യുക. അതേപോലെ തന്നെ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതി ചിലപ്പോൾ നമുക്ക് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ല. അപ്പൊ അതന്നല്ല, സാധാരണ കൊടുത്തിട്ട് അത് കൂടുതൽ ഷോ കാണിക്കാൻ വേണ്ടി പല രീതിയിലുള്ള വിക്രിയകൾ നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നത് അത് സ്വയം മനസ്സില്ലാതെ ചെയ്യുന്ന ദാനങ്ങളും തീർച്ചയായിട്ടും അത് രാജസിക ദാനത്തിൽ കൂടി തന്നെയാണ് കണക്കൂട്ടുക. അതേപോലെ തന്നെ മേലധികാരി, നമുക്കറിയാം നമ്മളെ മുകളിലുള്ള മേലധികാരി, ഇപ്പൊ നമ്മൾ ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മളെ മേലധികാരികൾ നമുക്ക് തരുന്നത് ഒരിക്കലും അവരുടെ ഉള്ളിൽ സന്തോഷം ഉണ്ടായിട്ടായിരിക്കില്ല. അതിന് മേലധികാരി ദാനങ്ങൾ രാജസ്യ സ്വഭാവങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ മുകളിലുള്ള വ്യക്തികൾ നമുക്ക് തരുന്നത്, അതായത് പ്രത്യേകിച്ച് നമ്മൾക്ക് കമ്പനീസ് എവിടെയാണെങ്കിലും അപ്പൊ അവർക്കൊന്നും, അപ്പൊ നമ്മൾ അതൊക്കെ രാജസ്യം, അത് രാജസ്യം, അതുകൊണ്ട് ഒരു കൊടുത്തോണ്ട് കാര്യമില്ല. അതൊക്കെ രാജസ്യമായിട്ടുള്ള ദാനങ്ങളാണെന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ ഇന്ദ്രിയ സുഖഭോഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകൾക്ക് ദാനം ചെയ്യുന്ന നിരവധി ധർമ്മ സ്ഥാപനങ്ങളുണ്ട്. ഇപ്പൊ പല മ്യൂസിക് ഫെസ്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും സൊസൈറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതൊക്കെ ശരിക്കും പറഞ്ഞ ഇതിന് ശാസ്ത്രത്തിനുള്ള സമ്മതമില്ല എന്നാ പറയുന്നത്. കാരണം നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും സാത്വികമായിട്ടുള്ള ദാനങ്ങളാണ്. അപ്പൊ അത് മാത്രമേ വേദങ്ങളെ നിർദ്ദേശിച്ചിട്ടുള്ളൂ. അതാണ് പറയുന്നത് സാത്വികമായിട്ടുള്ള ദാനം. മറ്റുള്ളതൊക്കെ നമ്മൾ ഇഷ്ടത്തിന് ചെയ്യുന്നല്ലാണ്ട് അതിന്റെ കർമ്മബലങ്ങളൊക്കെ നമ്മൾ തന്നെ വാങ്ങിക്കണം. അത് വേദങ്ങളിലോ അല്ലെങ്കിൽ ഭഗവാനിലേക്കോ ഒരിക്കലും കണക്ട് ആവുന്നില്ല എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. ആദേശകാലേ യദാത്മം അപ്രാപ്യപശ്ചദീയതേ അസകൃത അവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമില്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരവും കൂടാതെ അവജ്ഞയോട് നൽകപ്പെടുന്നതും താമസമാണ്. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലെ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉചിതമല്ലാത്ത കാലത്ത്, ഇപ്പൊ പറഞ്ഞില്ല, അങ്ങനത്തെ നല്ല സ്ഥലങ്ങളല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ വെച്ചിട്ട് നമ്മൾ ദാനം ചെയ്യുമ്പോൾ ഇപ്പൊ നമ്മൾ നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പണ്ടത്തെ നമ്മൾ എന്താ പറയുന്ന കുറെ കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. നമ്മൾ ചില സ്ഥലത്ത് നമ്മൾ ആർക്കും എന്തെങ്കിലും ദക്ഷിണം കൊടുക്കുക എന്തെങ്കിലും ചെയ്യുമ്പോൾ വളരെ ഒന്നിലും പറ്റില്ലെങ്കിൽ നമ്മളൊരു ശുദ്ധമായിട്ടുള്ള സ്ഥലത്തേക്ക് മാറി നിൽക്കാനെങ്കിലും പറയും നമ്മൾ അല്ലെ? അതിന് പറഞ്ഞു. അതേപോലെ തന്നെ
ശുദ്ധമായ ഉചിതമായ കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും നമ്മൾ പാതിരാത്രിക്കൊന്നും ഒരാൾക്ക് നമ്മൾ ചെയ്യൂല ഒരു കാര്യങ്ങളും അല്ലെ. അത് നമ്മൾ കൾച്ചറിൽ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന വ്യക്തികളുണ്ട്. അതും കഴിഞ്ഞിട്ട് അതിന് ദാനമാണെന്ന് ഒരിക്കലും നമ്മൾ സമ്മതിച്ചുകൂടാ. അതിന് ഇതിൽ കൂടെ പറഞ്ഞു. അപ്പൊ ആദരവ് കൂടാതെയും ചിലർ അവജ്ഞയോട്ട്, ഇപ്പൊ നമ്മൾ സാധാരണ ഭിക്ഷ കൊടുക്കുന്നത്, സാധാരണ ഭിക്ഷ എന്നൊരു വേറെ മീനിങ് ആണ്, എന്നാലും നമ്മളെ രീതിയിൽ പറയുമ്പോൾ അത് അവജ്ഞ. അങ്ങനെ ചെയ്തൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് താമസം എന്ന് പറഞ്ഞാൽ അത് ഡേഞ്ചറസ് ആ. നമ്മള് കൊടുക്കണതിന്റെ തിരിച്ച ഓപ്പോസിറ്റ് എഫക്റ്റ് ആണ് കിട്ടുന്നത്. അത് നമ്മൾ ചെയ്യരുത്. നമുക്ക് ചെയ്യാൻ തോന്നിയില്ല നമ്മൾ ചെയ്യണ്ട, അത് കുഴപ്പമൊന്നുമില്ല. അവജ്ഞയോട് ഒരിക്കലും നമ്മള് ദാനം ചെയ്യരുത് എന്നാ പറയുന്നത്. അങ്ങനെ ആദരവ് കൂടാതെയും അവജ്ഞയോടെയും. ആദരവ് ഇപ്പൊ ഒരു വ്യക്തിക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ദാനം എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അവരെ ആദരിക്കാത്ത രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് താമസമായിട്ട് വരും. അപ്പൊ അത് ഒക്കെ അവരുടെ ചിന്താഗതി നമ്മളിലേക്ക് വരും, നമുക്ക് അതിൻ്റെ ഉള്ള ആക്ഷൻസ് സ്റ്റാർട്ട് ആവും. അതാണ്. പിന്നെ ലഹരി പാനത്തിനോ ചൂതുകളിക്ക് വേണ്ടിയുള്ള ദാനം തമോ ഗുണമാണ്. അതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഒരു വ്യക്തിക്ക് ഇപ്പൊ എന്തെങ്കിലും കൊടുക്കുമ്പോൾ അവന് അത് കൊണ്ടുപോയിട്ട് ലഹരി ഉപയോഗിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെ കർമ്മഫലം നമുക്ക് ഇങ്ങോട്ട് കിട്ടും. അത് അവിടെ പ്രോത്സാഹിക്കുന്നില്ല, പ്രയോജനകരവുമല്ല. അത്തരം ദാനങ്ങൾ പാപകർമ്മത്തിന് പ്രേരകരമാണ്. ദാനഹരണ ഒരാൾക്ക് അശ്രദ്ധമായ അവഗണനയോടെ നൽകുന്ന ദാനവും അത്ര തന്നെ. അപ്പൊ അവഗണന, അവരെ മൈൻഡ് ചെയ്യാണ്ട് കൊടുക്കുന്ന സാധാരണ രീതിയിൽ പല രീതിയിൽ നമുക്ക് കാണുന്നുണ്ടാവും. അതൊക്കെ താമസമായിട്ടുള്ള ദാനം. അപ്പൊ ദാനത്തെ പറ്റിയിട്ടുള്ള 3 തരം: സാത്വികമുണ്ട്, രാജസികമുണ്ട്, താമസികമുണ്ട്. അത് വളരെ നമ്മൾ ശ്രദ്ധിക്കണം ദാനം ചെയ്യുമ്പോൾ എന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി അടുത്തത് ഓം തസ്തതി നിർദ്ദേശോ ബ്രഹ്മണ സ്ഥിതി വിധി സ്മൃത ബ്രാഹ്മണസ്തേന വേദശ്ച യജ്ഞാസ്തവിഹിത പുരാ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരുപേക്ഷ സത്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത്സത്ത് എന്നിവ. പ്രതീകാത്മക ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനിഷ്ഠാണെങ്കിലും ബ്രാഹ്മണൻ പരംപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടുവരുമെന്ന്. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും നമ്മൾ എന്തേ ഓം തത്സത്ത് എന്ന് നമ്മളെ പ്രതീകാത്മകമായ വാക്കുകൾ ഉച്ചരിക്കുന്നുണ്ട്. ഇത് പരംപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്നാണ് ഇതില് പറയുന്നത്. നിരുപേക്ഷ ഭക്തന്റെ നിരുപേക്ഷ തത്വമായ ഭഗവാന്റെ സവിശേഷ നാമം എത്ര ഓം തത്സത്ത്. അപ്പൊ ഭഗവാനെ നമ്മൾ അഭിസംബോധന ചെയ്യുന്നതാണ്. അതിനെപ്പോഴും അതന്നെ നമ്മൾ ഓം തത്സത്ത് എന്ന് പറയുന്നത് എല്ലാ വേദമന്ത്രങ്ങളിൽ കൂടിയും എല്ലാ അനുഷ്ഠാനങ്ങളിൽ കൂടിയും നമ്മൾ അത് ഉപയോഗിക്കുന്നത്. ഇതിൽ പറയുന്നത് വേദസൂക്തങ്ങളിൽ നിന്നെടുത്ത 3 വാക്യങ്ങളാണ്. അതായത് ഓം ഇത്യേത് ബ്രാഹ്മണോ നേദിഷ്ട നാമ, ഋഗ്വേദത്തിൽ നിന്ന് എടുത്തിട്ട് ഓം ആയ അതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഓം. അതേപോലെ തന്നെ തത്തമസി അത് 2-ാം ലക്ഷ്യം, സത്യേവ സൗമ്യ അത് 3-ാം ലക്ഷ്യം. അപ്പൊ ഇത്ര നമ്മൾ മനസ്സിലാക്കണ്ടുള്ളൂ. പല ഇതിൽ നിന്നാണ് അത് എടുത്തിട്ടുള്ളത്. പല ഗ്രന്ഥങ്ങളിൽ അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങളിൽ എടുത്തിട്ടുള്ള വേർഡ്സിന്റെ ഒരു സമ്മറിയാണ്. അത് എന്ത് തന്നെയായാലും ഓം തത്സത്ത് എന്ന് പറഞ്ഞത് ഭഗവാന്റെ സവിശേഷമായ ഒരു നാമം. സവിശേഷം നമ്മളെപ്പോഴും ഒരു വ്യക്തിനെ നമ്മൾ പൂർണ്ണമായിട്ട് പറയുമ്പോൾ അവരുടെ എല്ലാ നാമങ്ങളും രീതിയിൽ നമ്മൾ ഇപ്പൊ ശ്രീ എന്ന് പറയുമല്ലോ, നമ്മൾ ശ്രീ രാജീവ്, രാജേഷ്, രമേശ് എന്ന് പറയുമ്പോൾ പോലെ തന്നെ ഓം തത്സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ സവിശേഷമായ നാമമാണ്. അത് കാരണം കൊണ്ടാണ് ഇത് ഏത് സമയത്തും ഇത് പ്രതീകാത്മകമായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിൽ ബ്രാഹ്മണർ പരംപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിടുന്നു. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മളിപ്പോ തന്നെ നമ്മളെല്ലാം ഭാഗവതം വായിക്കുമ്പോഴും ഒക്കെ നമ്മൾ സാധാരണ ഇതിൽ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അതിന്റെ മീനിങ് ഇതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാന്റെ സവിശേഷമായ നാമമാണ്. പിന്നെ അതിന് ഓരോന്നിന്റെ കുറെ മീനിങ്ങുകൾ ഉണ്ട്. അത് ഓം എന്ന് പറഞ്ഞ ഇതാണ്. അതിന് പറഞ്ഞ ഓം എന്ന് പറഞ്ഞ ഋഗ്വേദത്തിലുള്ള ഒരു വാക്യാണ്. ഓം ഇത്യേത് ബ്രാഹ്മണോ നേദിഷ്ട നാമ എന്നാണ് ഋഗ്വേദം. പിന്നെ അത് നമ്മുടെ പ്രഥമ ലക്ഷ്യത്തെയാണ് നമ്മളെ സൂചിപ്പിക്കുന്നത്. പിന്നെ തത്വമസി 2-ാം ലക്ഷ്യം, അതിന് സത്ത് എന്ന് പറഞ്ഞത് തത്വ എന്നുള്ള രീതിയിൽ അതിന് 2-ാം ലക്ഷ്യവും 3-ാം ലക്ഷ്യവും ചന്ദ്രോപതി 3-ാം ലക്ഷ്യവും അതിന് ഓം തത് സത്ത് എന്ന് പറയുന്നത്. എപ്പോഴും നിലനിൽക്കുന്ന ശാശ്വതമായ ശക്തി അതാണ് അതിന്റെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് മീനിങ്. അടുത്ത ശ്ലോകം ഇതിൽ ഓംകാരം അതിന് ആ ഉം അത് ഏതൊക്കെ ഇതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഭഗവാനെ പ്രതിനിധീകരിക്കുന്നുള്ള ഒരു മീനിങ് ആണ്. അതിന് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് സവിശേഷമായ നാമം ഭഗവാന്റെ. അതിന് ഓം തത് സത്ത്. ഓക്കെ, അടുത്ത ശ്ലോകം. തസ്മാദേമിത്യുദാഹൃത്യ യജ്ഞാദാനതപാ ക്രിയാ പ്രവർത്തന്തെ വിദ്വാനോക്ത സതതം ബ്രഹ്മവാദിനം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോടുകൂടി എല്ലാം ആരംഭിക്കുന്നു. അപ്പൊ നമ്മള് അതിനെ അവര് കാരണം യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്നവർ, അതായത് നമുക്കറിയാം, ഇപ്പൊ നമ്മൾ അതൊക്കെ പറഞ്ഞ് ഡിസ്കസ് ചെയ്തല്ലേ, സാത്വികമായിട്ടുള്ള ദാനം, സാത്വികമായിട്ടുള്ള യജ്ഞം, സാത്വികമായിട്ടുള്ള തപസ്, സാത്വികമായിട്ടുള്ള ഭക്ഷണം, ഇതൊക്കെ അങ്ങനെ ചെയ്യുന്നവർ അവര് ശരിക്കും അതീന്ദ്രവാദികളായി കഴിയും. അപ്പൊ അതീന്ദ്രവാദികൾ അവരെപ്പോഴും എന്ത് ചെയ്യും? അവര് എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ ഓം തത് സത് എന്ന് പറയുമ്പോൾ ഓം എന്നുള്ള ശബ്ദം അതിലുണ്ട്. ഭഗവാന്റെ അഭിസംബോധന ചെയ്യുന്ന ഒരു വാക്ക് തന്നെയാണ് ഓം തത് വിഷ്ണു പരമപദം. അതാണ് ഋഗ്വേദത്തിലുള്ളത്. വിഷ്ണുവിന്റെ പാദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അടുത്തത് 25ാമത്തെ ശ്ലോകം. തത്ധ്യാനഭിസന്ധായ ബലം യജ്ഞതപാ ക്രിയാ ദാനക്രിയാശ്ച വിവിധ ക്രിയതേ മോക്ഷകാംക്ഷഭി. ബലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രമായ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശവും. അപ്പൊ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ചെയ്യുന്ന ദാനങ്ങൾ ചെയ്യുന്ന സമയത്തും നമ്മൾ ഇത്ര ചിന്തിക്കേണ്ടതുള്ളൂ, അത് ഭഗവാന് സമർപ്പിച്ചിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ആ തത്ത് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഭഗവാന് ശാശ്വതമായിട്ടുള്ളത്, അപ്പൊ അസ്ഥിരമായിട്ടുള്ളത്, ഭഗവാനെ ആയ നമുക്കറിയാം സച്ചിദാനന്ദ വിഗ്രഹ, അത് മൈൻഡിൽ ഉണ്ടായാൽ മതി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഭഗവാനെ ചിന്തിച്ചിട്ട് നമ്മൾ ദാനം ചെയ്യുമ്പോഴും തപസ് എന്ത് പ്രവർത്തി ചെയ്യുമ്പോഴും നമ്മ ഭഗവാനോട് ചിന്തിക്കണം. അല്ലാണ്ട് നമ്മ തപസ് ചെയ്തിട്ട് അതിന് പറഞ്ഞാൽ അതിൽ രാജസ്യമായിട്ട് പോകും, അല്ലെങ്കിൽ അസാധ്യമായിട്ടുള്ളത് വരുമ്പോ ഭഗവാനായിട്ട് നമ്മൾ കണക്ട് ചെയ്യണം. അത്രയുള്ള ആ കാര്യം. പിന്നെ സദ്ഭാവേ സാധുഭാവേ ച സത്യതേ തത് പ്രയുജ്യതേ പ്രശസ്ത കർമ്മണി തഥാ സജ്ജത്ത പാർത്ഥയുജ്യതേ യജസേ തപസി ദാനേ ച സ്ഥിതി സദതി ചോച്യതേ കർമ്മ ചൈവ ദർദീയം സത്യദേവാഭിധീയതേ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിൽ യജ്ഞം അനുഷ്ഠിക്കുന്നവനും സത്ത് എന്ന് പറയണം. കുന്തി പുത്ര, നീ നിരപേക്ഷ സ്വഭാവം അനുസരിച്ച് മറ്റ് പ്രവർത്തികളെ പോലെ യജ്ഞദാന തപ കർമ്മങ്ങൾ ഭഗവപ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുകയാണല്ലോ. അപ്പൊ ഇതേപോലെ തന്നെ ആ സത്തിനെ പറ്റി പറയണ മറ്റേ തത്വ പറഞ്ഞ ഇത് സത്ത്. എന്ത് തന്നെയായാലും ആ 3 വാക്കുകൾ നമ്മൾ ഉച്ചരിച്ചിരിക്കണം. കാരണം നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഒക്കെ ഭഗവാനെ കണക്ട് ചെയ്തിരിക്കണം. അതാണ് നമ്മൾ ഇതിന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നെ പ്രശസ്ത കർമ്മന് വിധിവിഹിത കർമ്മങ്ങൾ എന്ന വാക്കുകൾ വേദ സാഹിത്യങ്ങളിൽ ഗർഭധാനം മുതൽ മരണം വരെയുള്ള മനുഷ്യജീവനെ അനുഷ്ഠിക്കുന്ന സംസ്കാര പ്രക്രിയകളെ സൂചിപ്പിക്കുന്നു. അപ്പൊ വിധിവിഹിത, അതിന് നമ്മൾ 16 സംസ്കാരങ്ങൾ, നമ്മൾ മനുസ്മൃതിയിലുള്ള 16 സംസ്കാരങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ നമ്മള്. അതായത് ജനനം മുതൽ മരണം വരെയുള്ള, ജനനം ഗർഭത്താവസ്ഥ മുതൽ ആ മരണം വരെയുള്ള 16 സംസ്കാരങ്ങളിൽ കൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. അതിനറിയാം. ഇപ്പൊ അതൊക്കെ നമ്മൾ ചെയ്യണം. അതിന് ഗർഭധാനം മുതൽ മരണം വരെ മനുഷ്യജീവൻ അനുഷ്ഠിക്കുന്ന സംസ്കാര പ്രക്രിയകളെ സൂചിപ്പിക്കുന്നു. അതിന് വിഹിത കർമ്മങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങളാണ്, അതൊക്കെ നമ്മൾ അനുഷ്ഠിക്കണം. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ ചോറുണ്ണ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം മരണ ചടങ്ങുകൾ ചിലത് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അത് മുഴുവൻ അതൊക്കെ നമ്മൾ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഏത് സമയത്തും ഏത് ക്രിയകളോടുകൂടിയും നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഓം തത് സത് എന്ന് ഉച്ചരിക്കുക വേണം. അത് മസ്റ്റ് ആണെന്നാ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു മന്ത്രത്തിനും നമുക്കറിയാം, നമ്മളെ ഒരാൾ വിളിക്കുന്നതിനും നമ്മൾ റെസ്പെക്ട് ചെയ്ത് വിളിക്കുക എന്ന് പറയില്ല. ഭഗവാനെ റെസ്പെക്ട് ആണ് ഓം തത് സത് എന്ന് പറയുന്നത്. സത്സംഗം കൂടാതെ ആർക്കും അധ്യാത്മജ്ഞാനം ഇല്ല. ദീർഘ സമയത്ത് പുണുന്നലിക്കുമ്പോഴും ഓ തത് സത് എന്ന് മന്ത്രിക്കണം. അതായത് നമ്മൾ ഭഗവാനായിട്ട് കണക്ട് ചെയ്യണം. നമ്മൾ ഓം തത് സത് എന്ന് പറയണം. അടുത്ത ശ്ലോകം. അശ്രദ്ധാഹുതം തത്തം തപസ്ത
തത്പദം കൃത്ത ചയത് അസസ്ത്യത്യുച്ഛതോ പാർത്തോ നാചത്തതോ പ്രേപ്തനോ ഹിഹ. പരംപുരുഷൻ എന്ന് പൂർണ്ണ വിശ്വാസവും കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ് അസത്ത് എന്ന് പറയുന്നു. ക്ഷണികമായ അത്തരം കർമ്മഫലങ്ങൾ ഇഹലോകത്തെയും പരലോകത്തെയും നിഷ്പ്രയോജനങ്ങളാണ്. പരംപുരുഷന് പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ് അസത്ത് എന്ന് പറയുന്നു. അപ്പൊ അസത്ത് എന്ന് പറഞ്ഞത് നമ്മൾ ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമില്ലാതെ എന്തൊരു കാര്യം ചെയ്താൽ അതിന് അസത്ത് എന്ന് പറയുന്നു. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ എന്താണ്? അത് ഇഹലോകത്തിലും അതേപോലെ തന്നെ പരലോകത്തിനും നിഷ്പ്രയോജനമാണ്. അപ്പൊ നമ്മൾ ദാനം ചെയ്യുമ്പോൾ നമുക്കും വേണ്ടിയല്ല ഭഗവാനും വേണ്ടിയല്ലാത്ത രീതിയിൽ ദാനം ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. സാധാരണ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തപസ് ചെയ്യുമ്പോഴും നമുക്ക് ഉപകാരമില്ല, ഭഗവാനും ഉപകാരമില്ല. സാധാരണ നമ്മൾ പറയുന്നത് ചെയ്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അതിന് അവജ്ഞയോടുകൂടി ദാനം ചെയ്ത് എന്താ ഒരു കാര്യമില്ല. നമ്മളെ കയ്യിൽ നിന്ന് കാശും പോയി അന്ന് അവന് ഉപകാരമില്ല, അതിന്റെ കർമ്മഫലം നമുക്ക് കിട്ടണം. അതിന് പരലോകത്തിനും ഇഹലോകത്തിനും അത് നിഷ്പ്രയോജനമാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കർമ്മം അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട തപസ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട സാത്വികമായിട്ടുള്ള നമ്മൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും സാത്വികമായിരിക്കണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു കാര്യം അത് പറഞ്ഞ് ഇഹലോകത്തിനും കാര്യമില്ല, പരലോകത്തിനും കാര്യമില്ല. അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ ദാനം ചെയ്തു എന്ന് പറഞ്ഞിട്ടോ പ്രവർത്തിച്ചിട്ടോ ഒരു കാര്യമില്ല. അത് ഇഹലോകത്തിലായാലും പരലോകത്തിലുമായിട്ടും ഒരു കാര്യമില്ല. അതിന് ആധ്യാത്മികമായ ഒരു ലക്ഷ്യമില്ലാതെ ചെയ്യപ്പെടുന്നത് എന്തും യജ്ഞമായാലും ദാനമായാലും തപസ്സായും നിഷ്പ്രയോജനം തന്നെ. അത്തരം പ്രവൃത്തി നീചങ്ങളാണെന്നാണ് ഈ ശ്ലോകം ഉദ്ഘോഷിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടായ ലക്ഷ്യം, നമ്മൾ യജ്ഞമായാലും ദാനമായാലും തപസ്സാണെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും അത് എന്താണ്, ഒരു ആധ്യാത്മിക ലക്ഷ്യം ഉണ്ടായിരിക്കണം. നമ്മൾ എന്ത് ചെയ്യണം, അതിന് സാധ്യമായിട്ട് തന്നെ ആയിരിക്കണം നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അതിന് പറഞ്ഞത് നമ്മൾ ശാരീരികമായിട്ടുള്ള തപസ് ചെയ്യുന്ന സമയത്തും അതേപോലെ തന്നെ ദാനം ചെയ്യുന്ന സമയത്തും അതേപോലെ തന്നെ യജ്ഞം ചെയ്യുന്ന സമയത്തും നമ്മൾ സാത്വികമായിട്ട് തന്നെ ചെയ്യണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു കാര്യമില്ല. അതാണ് ഈ ശ്ലോകം ഈ ശ്ലോകം അതാണ് പറയുന്നത്. എന്റെ സമ്മറിയാ പറയുന്നത് ഈ അധ്യായത്തിന്റെ അധ്യായം കഴിയുക, 17ാമത്തെ അധ്യായം കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ സമ്മറി പറയുമ്പോൾ 7ാമത്തെ ശ്ലോകം വരെ ഒരാളുടെ ഗുണങ്ങൾ, അയാളുടെ പ്രവർത്തനം, വിശ്വാസവും ആരാധനയും നിർണ്ണയിക്കുന്നു അല്ലെ. നമ്മൾ സാത്വികമായിട്ടുള്ള ആരാധന എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ പറയുന്നത് വ്യത്യസ്ത രീതിയിലുള്ള ഭക്ഷണം, സാത്വിക ഭക്ഷണം, രാജസീയ ഭക്ഷണം, അങ്ങനത്തെ ഭക്ഷണത്തിനെ പറ്റി പറയുന്നു. പിന്നെ യജ്ഞങ്ങൾ, പൂജകൾ, പലരും പല രീതിയിൽ, ചിലർ ദേവന്മാരെ പൂജിക്കുന്നു, ചിലർ അസുരന്മാരെ പൂജിക്കുന്നു, അങ്ങനത്തെ പൂജകളെ പറ്റി പറഞ്ഞു. പിന്നെ വ്യത്യസ്ത ഗുണങ്ങളിലുള്ള തപസ് നമുക്ക് പറഞ്ഞു, ശരീരവും മനസ്സും അതേപോലെ തന്നെ വാക്കുകൾ കൊണ്ടുള്ള തപസ് നമ്മൾ ചെയ്യണം. അത് തന്നെ അതും കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാലോ മാത്രമേ അത് സാത്വികമായിട്ടുള്ളൂ, അല്ലെങ്കിൽ രാജസ്യം അല്ലെങ്കിൽ താമസ്യത്തിലേക്ക് പോകും. പിന്നെ വ്യത്യസ്ത ഗുണങ്ങളിലുള്ള ദാനം, അതിപ്പോ നമ്മൾ പറഞ്ഞു. വ്യത്യസ്ത ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ അത് ദാനം കൊടുക്കുന്ന സമയത്ത് പുണ്യക്ഷേത്രങ്ങളോ പുണ്യ സ്ഥലങ്ങളോ അങ്ങനത്തെ രീതിയിൽ അല്ല ആ സമയം അത് കൊടുക്കുന്ന വ്യക്തികൾ അത് നമ്മ ബലം പ്രതീക്ഷിക്കാതെ ദാനം ചെയ്യണം. അല്ലെങ്കിൽ നമുക്കത് അല്ലെങ്കിൽ അടുത്ത രാജസ്യമാവും. അത് അവജ്ഞയോടും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ദാനം എന്തായിരിക്കും, താമസികമായിട്ടായിരിക്കും. പിന്നെ ഉപഹാരം ഓം തത്സത്ത് അത് നമ്മൾ എപ്പോഴും ഉച്ചരിക്കണം. എന്തൊരു വൈദിക കാര്യങ്ങൾ ചെയ്യുന്ന സമയത്താണെങ്കിലും എന്തൊരു ഇത് ചെയ്യുമ്പോൾ അത് പരിപൂർണമാവുള്ളൂ എന്ന് പറയുന്നത്. ഏത് വേദമന്ത്രമാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഏതൊരു കർമ്മങ്ങൾ പൂർണ്ണത നിലനിർത്താനാണ് ഓം തത്സത്. അത് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തന്നെ ആ നാമത്തെ കൂടുതൽ പ്രതീകാത്മകമാക്കുക എന്ന് പറയുന്നത്. കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് നമ്മൾ അതിൽ കൊടുക്കുക ചെയ്യുന്നത്. ഇന്നത്തെ ഈ അധ്യായം കഴിഞ്ഞു. അപ്പൊ ഈ 17ാമത്തെ അധ്യായം വരെ നമ്മൾ കഴിഞ്ഞു. അപ്പൊ ഈ 17ാമത്തെ അധ്യായം വരെ എന്ന് പറയുമ്പോൾ ഭഗവത കഴിഞ്ഞു എന്നാണ് അതിന്റെ അർത്ഥം. കാരണം 18ാമത്തെ അധ്യായം എന്ന് പറയുമ്പോൾ ഈ 17 അധ്യായങ്ങളുടെയും ഒരു വീണ്ടും നമുക്കൊന്ന് ഭഗവാൻ വർണ്ണിച്ചു തരാണ്. നമുക്കറിയാം നമ്മളെ ക്ലാസ്സിലും കോളേജിലായാലും സ്കൂളിലായാലും കുറെ എല്ലാം പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും നമുക്കൊരു റിവിഷൻ തരുന്ന പോലെയാണ് ശരിക്കും ഈ 18ാമത്തെ അധ്യായം. അപ്പൊ 17 വരെ അധ്യായത്തില് നമുക്ക് കിട്ടാവുന്ന കാര്യങ്ങൾ അത് തന്നെയായിരിക്കും 18. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ അതൊന്നല്ല, അതിൽ കൂടെ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് നമ്മളൊരു കറക്റ്റ് ഫൈനലൈസ് ചെയ്യാന്ന് പറയില്ലേ, അതാണ് 18. അപ്പൊ 17 അധ്യായം കഴിഞ്ഞോടുകൂടി ഇൻഡയറക്റ്റ് ആയിട്ട് പറയുമ്പോൾ ഭഗവത് കഴിഞ്ഞെന്നാ പറയാ. 18ാം അധ്യായത്തിൽ ശരിക്കും അതിന്റെ വീണ്ടും ഒരു സമ്മറിയാണ് പറയുന്നത്. അതിന് കാരണം എന്ന് വെച്ചാൽ വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ അധ്യായം പറഞ്ഞ സന്യാസത്തിന്റെ പരിപൂർണത,
എന്നാ പറഞ്ഞത്. ഇവിടെ എത്തുമ്പോഴാണ് ഭഗവാൻ സന്യാസത്തിന്റെ പരിപൂർണതയിലേക്ക് കടക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത് നമ്മള്. അതാണ് ഇതിലെ ലാസ്റ്റ് എല്ലാ ധർമ്മങ്ങളും വിട്ട് എന്റെ അടുത്തേക്ക് വരാൻ പറയുന്നുണ്ടല്ലോ 66ാമത്തെ ശ്ലോകത്തില്. എന്താ പറയുന്നത്? സർവധർമ്മ പരിത്യജ മാമേക ശരണം വ്രജ അഹം തോ സർവ്വവ്യാപിപ്പോ മോക്ഷ ഇഷ്യാമി മാ സുജഹ എന്ന് പറയുന്ന ഭഗവാൻ പറയുന്ന ആ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. കാരണം എവിടെ 18ാമത്തെ അധ്യായത്തില് ലാസ്റ്റ് 16ാമത്തെ 66ാമത്തെ ശ്ലോകത്തിലൊക്കെ പറഞ്ഞു. അതേവരെ ഭഗവാൻ പറയുന്നില്ല. നമ്മൾ ഇത്രയും പഠിച്ച് ഇതേപോലെ വ്യക്തി ആയിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ അവസ്ഥയിലേക്ക് എത്താൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മള് ഒരു ദിവസം കൊണ്ട് സർവ്വധർമ്മം പരിത്യാഗ നമുക്ക് പറയാൻ എളുപ്പമാണ്, വളരെ ടഫ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇത്തരം ലെവലിലേക്ക് വന്നു കഴിഞ്ഞാലാണ് നമ്മൾ എന്താ ഈ 17 അധ്യായവും അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അതേപോലെ ജീവിതത്തിൽ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് സംഭവിക്കുള്ളൂ? സന്യാസത്തിന്റെ പരിപൂർണത. ഇപ്പൊ സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പരിപൂർണതയിലേക്ക് എത്തണം. അല്ലാണ്ട് പരിത്യാഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്യാസി ആവണമെന്നില്ല. സന്യാസം സന്യാസത്തിന് പരിപൂർണത എന്ന് പറഞ്ഞാൽ ഭഗവാനായിട്ട് നമ്മൾ കണക്ട് ആയിട്ട് നമ്മൾ മുക്തമായ ആത്മാക്കളായി ഭഗവാന്റെ ഭക്തിയോട് സേവനം നടത്തുന്ന വ്യക്തിയായ ലെവലിലേക്ക് വരുമ്പോഴോ അത് സന്യാസത്തിന്. ആ സമയത്താണ് ഭഗവാൻ പറയണത് നിനക്ക് എല്ലാ ധർമ്മങ്ങളും വിടാം. അതേവരെ നമ്മൾ സ്വന്തം ധർമ്മങ്ങൾ, നമുക്കിപ്പോ വിധിക്കപ്പെട്ട ധർമ്മങ്ങൾ നമുക്ക് കുറച്ചു നേരത്തെ പറഞ്ഞില്ലേ, 16 സംസ്കാരങ്ങളുണ്ട് നമ്മള്. അപ്പൊ അതിൽ നമ്മൾ അതൊക്കെ ചെയ്യണം. അതൊക്കെ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ. ഇതൊക്കെ നമുക്ക് വിടാം, ഒരു ആവശ്യമില്ല. എപ്പോഴും നമ്മൾ ഭഗവാനിന്റെ കംപ്ലീറ്റ് സറണ്ടർ ആവണം. അതേവരെ ആ സമയത്ത് നമുക്ക് ഭഗവാന് സറണ്ടർ ആവുന്ന സമയത്ത് നമുക്ക് എന്താ പറഞ്ഞ എല്ലാ ധർമ്മങ്ങളും വിട്ടാലും പിന്നെ നിന്റെ എല്ലാ കാര്യങ്ങളും, അതായത് പറഞ്ഞ സർവ്വധർമ്മം ത്യജിച്ച് എന്നിൽ ശരണം നേടുക, ഞാൻ നിന്റെ സകല പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം. നമുക്കറിയാം നമ്മൾ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നമുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പാപ പ്രതികരണങ്ങളൊക്കെ സംഭവിക്കും. അത് നമുക്ക് എപ്പോ വിടാം? നമ്മള് ഭഗവാനിലേക്ക് പൂർണ്ണമായിട്ട് സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പാപ പ്രതികരണങ്ങളില്ല. അതിന്റെ ഭയം വേണ്ട, അതല്ലാതെ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. അതാണ് ഇതിന്റെ ഒരു പോയിന്റ്. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടങ്ങാം. 18ാമത്തെ അധ്യായം. പിന്നെ ഇത്രയും പറഞ്ഞതിൽ 17ാമത്തെ അധ്യായത്തിൽ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് പറയാം. ഹരേ കൃഷ്ണ. ഇനി ഇത്തിരി ലേറ്റ് ആയിപ്പോയി, സോറി. ഹരേ കൃഷ്ണ. ഞാനിന്ന് ക്ലാസ് കൺഫ്യൂസ് ആയിപ്പോയി, അതായിരുന്നു കൊണ്ടുണ്ട് എനിക്ക്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ആരെങ്കിലും പറയുന്നുണ്ടോ? എന്താ മനസ്സിലായത്? 17ാമത്തെ അധ്യായം എന്താ നമുക്ക് പറഞ്ഞു തരുന്നത്? ഇത് നമ്മളെ ജ്ഞാനയോഗാണ് അല്ലെ? നമുക്കറിയാം 13 തൊട്ട് 18 വരെ ജ്ഞാനയോഗ ആയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ജ്ഞാനയോഗത്തിൽ ഇതൊക്കെ ജ്ഞാനാണ് അല്ലെ? നമുക്ക് അറിയേണ്ട കാര്യങ്ങളാണ് അല്ലെ? അപ്പൊ നമ്മൾ എങ്ങനെയാണ് ദാനം ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് തപസ് ചെയ്യേണ്ടതും ഒക്കെ അപ്പൊ ഇത് ജ്ഞാനയോഗത്തിൽ വരുന്നതാണ്. ശ്രദ്ധാ വിഭാഗങ്ങൾ അതൊന്നും പറയാൻ പറ്റുമെന്ന് സമ്മറി ആരെങ്കിലും? നമ്മളെ ഇത് ഭഗവത ഏകദേശം ഒരാഴ്ച കൊണ്ട് ഉണ്ടാവാം, കഷ്ടി 3-4 ദിവസം കൊണ്ട് ചിലപ്പോൾ തീരായിരിക്കും. കഴിഞ്ഞ അടുത്തത് 78 ശ്ലോകം ഉണ്ട്. ചിലപ്പോൾ ഒരു 5-6 ദിവസം പിടിക്കും. അപ്പൊ അതിനു മുന്നേ ഞാൻ എപ്പോഴും പറയണത് നമ്മൾ ഭഗവത് കഴിയാറായി. അപ്പോൾ ശരിക്കും ജപം അത് എന്തായാലും ചെയ്യണം. പിന്നെ ബുക്ക് വാങ്ങിച്ചിട്ടില്ലാത്തവർ ഇപ്പോഴും ഞാൻ പറഞ്ഞു ബുക്ക് വാങ്ങിക്കണം. ബുക്ക് വാങ്ങിച്ച് നമ്മൾ 3-4 പ്രാവശ്യം വായിച്ചാലോ നമുക്ക് കറക്റ്റ് എന്തെങ്കിലും നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നമുക്കൊക്കെ ഇങ്ങനെ വീണ്ടും ക്ലാസ് കേൾക്കും, നമ്മൾ മറന്നുപോകും. പിന്നെ നമുക്ക് അതിന്റെ ഒരു കണക്ഷൻ കിട്ടില്ല. അതിന് നമ്മൾ എപ്പോഴും, അതല്ലേ ഭഗവാൻ പറഞ്ഞു, എപ്പോഴും സ്മരണം എന്ന് പറഞ്ഞൊരു വേർഡ് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ? സ്മരണം, അതിൽ ശ്രവണ കീർത്തനം സ്മരണം. അപ്പൊ സ്മരണം ചെയ്യണമെങ്കിൽ നമ്മളിത് വായിച്ചുകൊണ്ടിരിക്കണം. ക്ലാസ് മാത്രം അറ്റൻഡ് ചെയ്താൽ നമുക്ക് അത് കിട്ടില്ല. നമുക്കൊരു ജനറൽ നോളജ് കിട്ടുള്ളൂ. പക്ഷെ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ കൂടെ നമ്മൾ ബുക്ക് വായിക്കണം. അതിന് ഞാൻ ബുക്ക് എന്തായാലും വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബുക്ക് വാങ്ങിക്കാം. എന്തെങ്കിലും പറയാനുണ്ട് ഈ ക്ലാസ്? ഇനി ഇതില് നിങ്ങൾക്ക് എന്താ മനസ്സിലായെന്നുണ്ട്? ആരൊന്നും പറഞ്ഞില്ല. ക്ലിയർ ആയോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ഇങ്ങനെ എടുത്തു പോകുന്നില്ലാണ്ട്. ഞാൻ പേര് വിളിക്കട്ടെ. ഹരേഷ്ണ, വിജി രാജു ഒന്ന് പറയാമോ? ക്ലാസ്സിൽ എന്തെങ്കിലും അറിയാലോ അറ്റ്ലീസ്റ്റ്.
കൃഷ്ണ. ഓക്കെ, നിങ്ങൾ ക്ലാസ്സിലുണ്ട്. നിങ്ങൾക്ക് ആരെങ്കിലും വീഡിയോ ഒന്നും ഓൺ ചെയ്യാൻ പറ്റും? ഉള്ളൊരു നമ്മളെ ക്ലാസ്സും കഴിയാറായി. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ ഹരേഷ്ണ? ഹരേഷ്ണ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? കേൾക്കുന്നുണ്ട് സർ പ്രഭു. ഹരേഷ്ണ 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 നമ്മളെ നിമ്മി മാതാജി ഒന്ന് പറയാൻ പറ്റുമോ ഹരേഷ്ണ? നമ്മൾ ഈ ക്ലാസ്സിൽ ഇന്ന് 17ാമത്തെ അധ്യായത്തിനെ പറ്റി മനസ്സിലായതൊന്നും പറയും മാതാജി. മാതാജി ഓഫ് ചെയ്ത ഹരേഷ്ണ? ഓക്കെ, ശരി. പറയാൻ പറ്റുന്ന പറഞ്ഞ, അല്ലെങ്കിൽ വിട്ടോ, കുഴപ്പമുള്ള. ഞാൻ ഇന്ന് ക്ലാസ് നിർത്താം അവിടെ, കാരണം ഞാൻ അടുത്ത അധ്യായത്തിലേക്ക് കടക്കാം. അപ്പൊ 18ാം അധ്യായത്തിലോട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. നമുക്ക് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഹരേഷ്ണ, നമ്മള് മാല ജപിക്കുമ്പോഴേ അത് ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് എന്താ പറയാ, മുത്ത് തെറ്റിപ്പോയാൽ അത് നമ്മൾ ആദ്യം മുതൽ തുടങ്ങണം ഒന്നും കൂടി? ശരിക്കും തുടങ്ങണം എന്നാണ് പറയാ. കാരണം നമ്മളിപ്പോ ആരെങ്കിലും വന്ന് സംസാരിച്ചു, അല്ലെങ്കിൽ നമ്മൾ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ രണ്ടാമത് ചെയ്യണം. നമ്മളെ ചെല്ലണ സമയത്ത് യാതൊരു ബ്രേക്കും വരാൻ പാടില്ല എന്നാ പറയുന്നത്. അതിന് നമ്മൾ സംസാരിക്കാൻ പാടില്ല. ചിലർ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കും, ചിലർ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കും, മനസ്സിലായി? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ആ ജപം എന്ന് പറഞ്ഞ ജപം, അതിന് വേറെ ഒരു ഇതും പാടില്ല. അപ്പൊ തെറ്റാണ്ട് ചെയ്യാം. തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ചെയ്യണമെന്ന നിയമം. തെറ്റണ്ട വരുന്നില്ല. ചിലപ്പോ അപൂർവങ്ങളിൽ ചിലപ്പോ നമ്മൾ മാറിപ്പോയി കഴിഞ്ഞാൽ. പുറത്തൊക്കെ പോകുമ്പോൾ ഇത് ജപിക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ? ഇല്ല. ജപത്തിന് നമുക്ക് എവിടെയില്ല. നമ്മൾ ശുദ്ധമായിട്ടുള്ള സ്ഥലത്തായിരിക്കണം എന്ന് മാത്രമാണ്. കുറച്ചെങ്കിലും നമുക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ ഉപയോഗിക്കാം. അങ്ങനെ ആ ലെവലിരിക്കും. അതായത് ഭഗവാന്റെ നാമം എപ്പോഴും നമുക്ക് ജപിക്കാം, ഒരു കുഴപ്പമുള്ളതല്ല. അതിന്റെ സമയമോ കാലോ ഇതൊന്നും ഇല്ല അതിന്. അപ്പൊ അതാണ് ശരിക്കും മഹാമന്ത്രത്തിന്റെ പ്രത്യേകത. മറ്റുള്ള മന്ത്രങ്ങൾ, വേദമന്ത്രങ്ങളിലൊക്കെ പല മന്ത്രങ്ങളിലും വളരെ ഇതിനേലും പരിശുദ്ധമായിട്ട് ചെയ്യണം. പക്ഷെ ഭഗവാൻ എന്ന് പറഞ്ഞ ഭഗവാൻ നമ്മളെ പറ്റി അറിയാം ശരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം അത്രയും സിമ്പിൾ ആണ് അല്ലെ? അപ്പൊ നമ്മൾ എത്രയും ചെയ്യണം അത്രയും നല്ലത്. അത്ര അതിനെപ്പറ്റി ചിന്തിച്ചാൽ മതി. ഭഗവാന്റെ നാമം നമ്മൾ വിളിക്കണം. അതിന് സമയം കാലം ഒന്നും വേണ്ട. പക്ഷെ പിന്നെ അതെന്ന് പറഞ്ഞാൽ എത്രയും പ്യൂർ ആയിട്ട് ചെയ്യണോ അത്ര അതിന്റെ ബെനിഫിറ്റ് കിട്ടും. നമ്മള് 4:30 ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കുന്നതും ആ പൂജാകർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് ജപിക്കണം, നമുക്ക് വിളിച്ച് നീറ്റായിട്ട് ഇരുന്നിട്ട് അത്ര കോൺസെൻട്രേഷൻസിനോട് ജപിക്കണതും ഒക്കെ നമുക്ക് അറിയാണ്ട് തന്നെ നമ്മളെ ഉപാസനയാണല്ലോ അത്. അപ്പൊ തപസ്, ഇപ്പൊ തന്നെ പറഞ്ഞ തപസ് എന്നുള്ള ഇതിലേക്കല്ലേ വരുന്നത് നമ്മള്. അപ്പൊ നമ്മളെ ശരീരത്തിനേലും ഇമ്പോർട്ടൻസ് നമ്മള് മനസ്സിന് കൊടുക്കണം. ആ ജപത്തിന് കൊടുക്കുമ്പോ അത് തീർച്ചയായിട്ടും നമ്മളെ എഫക്ട് ചെയ്യും. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതില്ലാന്ന് വെച്ചാൽ നമ്മൾ വെറുതെ ഇരിക്കാന്ന് പാടില്ല. എനിക്ക് ഇന്ന് കുളിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്കിന്ന് എണിക്കാൻ പറ്റില്ല എന്ന കാരണം കൊണ്ട് നമ്മൾ ആ ജപം സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ നമുക്ക് കിട്ടിയ കൺസെഷന് നമ്മളത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല. ഓക്കെ മാതാജി, വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. പഞ്ചകൽപതരൂപേച്ച ത്രിപസിന്ധ്യാവച്ച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ അനന്തകോടി വൈഷ്ണവഭക്തർക്ക് ജയ്, പ്രഭുവാദിക്ക് ജയ്, ഗുരുദേവക്ക് ജയ്. ഹരേഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേഷ്ണ. സോറി ട്ടാ ഞാൻ ഇന്ന് ലേറ്റ് ആയതിന്. പ്രണാമം എല്ലാവർക്കും. പ്രണാമം.